University assistant in a notification, add the divasan than a number profile lebicunadana. Padinumumba, Namaka degree main sende, or question paper on the noca. Either junior receptionist still another question paper on a degree main still another than Namada thane. Either general PSC at Thaniana, Iriva the Markana, special topic in a windy taloti irikina. Pedilla Korchu questions an okita, Enganyana, Namada, university assistant in a windy, Enganyoke, Namada Nilavaram Uyartana, Edaka type of questions avenum, Padika, in the material avenum, no can. In the cardingalana, E. video load a parayam punada, upper thirchiaim, alarum full lagana mainitis radica, questions loaded on the povanus radica, idadi mite, padichuturang on the work of inditana, pradhana mite in jayanada, ala the endakianing and take a questions of varum, in the radio cover con the manisilaka mainitit. Ipa padichondirikin the worker, itokiaita, korsadigam, touch and down the wonder value shim and davila, in the kiana question varuna dingilum, on the pradishikam lay. Padi mite tudang on the very on the kandirikiga, iridile, number university assistant in a Prepare Jayenda Dunda Padinite, Ningada full support Vena, Ningada Priangle, suggestions of Araikiga, Upanamka video lakeipova. First question India colonialism Kuruchula, Tare Kudutirik in the Prastavanagle, Shiriaya Prastavanagle, the lamb, Shiriai Tula Prastavanagalanish, or the Chirikan, Nankawaika. Indian Sampat Vavasta Agola, Mudalalitha Sampat Vavastiumai, Samyoji Pichir Irunu, Ingilum, Ada Videyatu Paramai, Tairuno. India, Muladhana Pradhanamaya Ulpanangal Nurmichu, Colonial Rajim, India de Sambatika Shekharangal Elam Swandamaki, Karshiga Prithude Kachavada Valkaranatal Krishi, Mudalalitha Valkarikapetu, Dilla Nal Prastavanakal Tanitunda, Inal and Athil Shiriai the Edekiana, in the Dana question. Edekiana Shiriaidum Unum, Moonamana Shiriai, the option C and option C. Indian Sambat Vavasta, Agola Mudalalitha Sambat Vavasthiyumai Samyuji Pichirunu Engilum, Ada Videyatu Paramai Idunu. Pinyo Colonial Rajyam India de Sambatika Shekharangalellam, Swantamaki, Idu Randumana, correct. Adutathu, Cherumpadi Cherkuka. Namukku Adyam first side nokkam, Bibin Chandrapal, Aravinda Ghosh, Brahmobandab Upadhyaya, Krishna Kumar Mitra. Right side, Sanjeevani, New India, Bande Madaram, Sandhya. Cherimbadi Cherkanana Paranirikkunnathu. Engane varum? Bibin Chandrapal, Bibin Chandrapal, New India, Bibin Chandrapal, New India. Aravinda Ghosh, Bande Madaram, Aravinda Ghosh inde Bande Madaram. Pinne Brahmobandab Upadhyaya, Upadhyayade Sandhya, Sandhya. Krishna Kumar Mitra Sanjeevani. Appo option B aanu correct answer aayittu varunathu. Option B. Adutathu French Viplavathe kurichu thaazhe thannirikkunna prastavanakal ഏതൊക്കെ പ്രസ്താവനകളാണ് ശരി അല്ലെങ്കിൽ ഏത് പ്രസ്താവന ശരിയാണ് ഫ്രഞ്ച് വിപ്ലവത്തെ കുറിച്ചാണ് അതിൽ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ് ശരി എന്നതാണ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം കേന്ദ്രീകൃതമായ ഭരണപ്രക്രിയ നടപ്പിലാക്കാൻ ഉള്ള രാജാവിന്റെ കഴിവുകേട് Nobles of the robum, nobles of this wordum, Tamilola Prashnangal, Sherugida Karshagar, Banalits, inna fees nalgendadana, Banalits. Pinyo, physiocrats, monarchical absolutes in edirairuno. Physiocrats, monarchical absolutes in edirairuno. Pidile sheria, French viplote kurchola dile, sheria itola the edana, edakiana. കേന്ദ്രീകൃതമായ ഭരണ പ്രക്രിയ നടപ്പാക്കാനുള്ള രാജാവിന്റെ കഴിവുകേട് നോബിൾസ് ഓഫ് ദി റോബും നോബിൾസ് ഓഫ് ദി സ്വേർഡും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചെറുകിട കർഷകർ ബാനലിറ്റ്സ് എന്ന ഫീസ് നൽകേണ്ടതാണ് ഫിസിയോക്രാറ്റ്സ് മൊണാർക്കിയൽ അബ്സല്യൂട്ട്സിന് എതിരായിരുന്നു ഇത് നാലും കറക്റ്റ് ആണ് എല്ലാം ശരി എന്നതാണ് പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം കൊടുത്തിരിക്കുന്നത് അടുത്തത് Revolutionary Catechism എഴുതിയത് ആര് ഇത് ഇതിന്റെ ഇംഗ്ലീഷ് ആണ് രണ്ടുണ്ട് Revolutionary Catechism എഴുതിയത് ആര് Catechism എഴുതിയത് ആരാണ് സെർഗി നെച്ചേവ് ആണ് ഓപ്ഷൻ സി സെർഗി നെച്ചേവ് Revolutionary Catechism എഴുതിയത് സെർഗി നെച്ചേവ് ആണ് Kerala Mitram Prasidhi Gerichada, Ara Munka Yedatha the Kondana. Kerala Mitram Prasidhi Gerichada, Ara Munka Yedatha the Kondana. Arana, Devji Bhimji. Option C, Devji Bhimji, Munka Yedatha the Kondana, Kerala Mitram Prasidhi Gerichada. Hungary Uday,
ആദ്യ വനിതാ രാഷ്ട്രപതി ആരാണ്? ഹംഗറിയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി ആരാണ്? കറ്റാലിൻ നൊവാക്. ഹംഗറിയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി കറ്റാലിൻ നൊവാക്കാണ്. കറ്റാലിൻ നൊവാക്. അടുത്തത്, റിമോട്ട് സെൻസിംഗിൽ ഈ പദം പ്രതിഫലിപ്പിക്കുന്നതോ അതിൽ നിന്ന് പ്രസരിപ്പിക്കുന്നതോ ആയ മൂല്യങ്ങളുടെ ഒരു കൂട്ടത്തിന് ഉപയോഗിക്കുന്ന വസ്തുവിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. റിമോട്ട് സെൻസിംഗിൽ ഈ പദം പ്രതിഫലിപ്പിക്കുന്നതോ അതിൽ നിന്ന് പ്രസരിക്കുന്നതോ ആയ മൂല്യങ്ങളുടെ ഒരു കൂട്ടത്തിന് ഉപയോഗിക്കുന്ന വസ്തുവിനെ എന്ത് വിളിക്കുന്നു, എന്താണ് വിളിക്കുന്നത്? ഓപ്ഷൻ ബി, സ്പെക്ട്രൽ സിഗ്നേച്ചർ എന്നാണ് വിളിക്കുന്നത്. ഓപ്ഷൻ ബി, സ്പെക്ട്രൽ സിഗ്നേച്ചർ. അപ്പം ഇതൊക്കെ കുറച്ച് നിങ്ങൾക്ക് അറിയാൻ കട്ടി കൂടിയതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം? ഇത് ജൂനിയർ റിസപ്ഷനിസ്റ്റ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഡിഗ്രി ലെവൽ മെയിൻ എക്സാമിനേഷനിൽ വന്നിരിക്കുന്നതാണ്. എന്നാലും നമ്മളൊന്ന് നോക്കിപ്പോവാൻ വേണ്ടിയിട്ട്, പ്രിലിംസിന് വേണ്ടിയിട്ടൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും കട്ടിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ യൂണിവേഴ്സിറ്റി എക്സാം ആകുമ്പോഴത്തേക്കും തരമായിട്ട് പഠിച്ചിരിക്കണം. ഇപ്പോൾ SCERT NCERT ടെക്സ്റ്റുകൾ, പിന്നെ PSC ബുള്ളറ്റിൻ, അതോടൊപ്പം തന്നെയുള്ള ബാക്കി കുറേ ഇതൊക്കെ ഉണ്ടാകും. നമുക്ക് ഓരോ പടിയായി പടിയായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്ന രീതിയിൽ തുടങ്ങാം. അപ്പോൾ അടുത്ത് തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ഇന്ന് അതിൻ്റെ ഇത് തയ്യാറെടുപ്പുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് പ്രസിദ്ധീകരിച്ചാൽ മാത്രം മതി. അപ്പോൾ അത് വരും, നമ്മുടെ പ്രൊഫൈൽ വന്നാൽ മാത്രം മതി. അപ്പോൾ അത് വരുമ്പോഴത്തേക്കും ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്നതായിരിക്കും. ആദ്യം നമ്മൾ GK ആയിരിക്കില്ല നോക്കുന്നത്. അതൊക്കെ എങ്ങനെയൊക്കെയാണ് നോക്കുന്നത്, ഏതൊക്കെ വിഷയമാണ്, എങ്ങനെയൊക്കെയാണ് ക്ലാസ് എന്നൊക്കെ വിശദമായിട്ട് നോട്ടിഫിക്കേഷൻ പറയുന്നതിൻ്റെ കൂടെ തന്നെ പറയാം. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും കാത്തിരിക്കുക, എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായി പൊരുത്തപ്പെടാത്തത്? പൊരുത്തപ്പെടാത്തതാണ് നോക്കേണ്ടത്. ഏതൊക്കെയാണ്? പ്രാഥമിക തരംഗം, കംപ്രഷൻ അല്ലെങ്കിൽ അപൂർവ തരംഗങ്ങൾ, ദ്വിതീയ തരംഗം, വികല തരംഗം, ഉപരിതല തരംഗം, രേഖാംശ തരംഗങ്ങൾ, റെയിലേ തരംഗങ്ങൾ 1887. ഇതിലേതാണ് കറക്റ്റായിട്ട് പൊരുത്തപ്പെടാത്തത് എന്നതാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? ഉപരിതല തരംഗം, രേഖാംശ തരംഗങ്ങളാണ് കറക്റ്റായിട്ട് പൊരുത്തപ്പെടാത്തത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. ഓരോന്നും തിരിച്ച് ഡീറ്റെയിൽ ആയി തന്നെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഹിമാലയത്തിൻ്റെ പ്രാദേശിക വിഭജനത്തെക്കുറിച്ചുള്ള ശരിയായ വസ്തുത തിരിച്ചറിയുക. പ്രാദേശിക വിഭജനം ഏതാണ്? പഞ്ചാബ് ഹിമാലയം സിന്ധു നദിക്കും സച്ലത് നദിക്കും ഇടയിലാണ്. നേപ്പാൾ ഹിമാലയം കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലാണ്. ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയിലാണ് ആസാം ഹിമാലയം. കുമയൂൺ ഹിമാലയം സച്ലത് നദിക്കും ടിസ്റ്റ നദിക്കും ഇടയിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇത് കുറച്ച് നാളുകളായിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണല്ലേ, ഏതിൻ്റെ ഇടയിൽ ഏതാണ് എന്ന രീതിയിൽ. അപ്പോൾ ഹിമാലയത്തിൻ്റെ പ്രാദേശിക വിഭജനത്തെ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ് എന്നതാണ് ഇവിടെ നമ്മൾ നോക്കേണ്ടത്. ഏതാണ് ശരിയായത്? 1, 2, 3. ഓപ്ഷൻ ബി, 1, 2, 3 കറക്റ്റാണ്. അടുത്തത്, കോറിയോളിസ് ബലത്തിൻ്റെ സ്വാഭാവിക സവിശേഷതകളല്ലാത്തത് ഏത്? കോറിയോളിസ് ബലത്തിൻ്റെ സ്വഭാവ സവിശേഷതകളല്ലാത്തത് ഏതൊക്കെയാണ്? ഭൂമിയുടെ ഭ്രമണചലനത്തിൻ്റെ ഫലമായാണ് കോറിയോളിസ് ബലം. ഇതിലെന്താണ് ക്വസ്റ്റ്യൻ? സവിശേഷതകളല്ലാത്തത് എന്നാണ്. ഇപ്പോൾ നാലെണ്ണത്തിൽ ഒരെണ്ണമായിരിക്കും ആൻസർ ഉണ്ടാവും. അപ്പോൾ ഭൂമിയുടെ ഭ്രമണചലനത്തിൻ്റെ ഫലമായാണ് കോറിയോളിസ് ബലം. ചലിക്കുന്ന ഒരു വസ്തുവിലും കോറിയോലിസ് ബലം ഫലപ്രദമാകുന്നില്ല. കോറിയോലിസ് ബലം കാറ്റിൻ്റെ ദിശയെ ബാധിക്കുന്നു. കോറിയോലിസ് ബലത്തിൻ്റെ വ്യാപ്തി നിർണ്ണയിക്കുന്നത് കാറ്റിൻ്റെ വേഗതയുടെ ദിശയാണ്. ഇതിലേതാണ് കറക്റ്റായിട്ടുള്ളത്? കറക്റ്റായിട്ടുള്ളതല്ല, കോറിയോലിസ് ബലത്തിൻ്റെ സ്വഭാവ സവിശേഷതകളല്ലാത്തത് ഏതാണ്? ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ചലിക്കുന്ന ഒരു വസ്തുവിലും കോറിയോലിസ് ബലം ഫലപ്രദമാകുന്നില്ല എന്നതാണ്. അടുത്തത്, കോപ്പൻസ് വർഗീകരണം അനുസരിച്ച് കേരളത്തിലെ കാലാവസ്ഥയെക്കുറിച്ച് ശരിയല്ലാത്തതേത്? കേരളത്തിലെ കാലാവസ്ഥയെക്കുറിച്ച് ശരിയല്ലാത്തത്, കാലാനുസൃതമായ മഴയുള്ള ഉഷ്ണമേഖല ഈർപ്പമുള്ള ഇലപൊഴിയും മൺസൂൺ, തിരുവനന്തപുരം ജില്ല കാലാനുസൃതമായി വരണ്ടതും ചൂടുള്ളതുമായ വേനൽക്കാല കാലാവസ്ഥയുള്ള ഉഷ്ണമേഖല സവാനയാണ്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെ സുഖകരമായ കാലാവസ്ഥയാണ്. ഉയർന്ന താപനിലയിലും ഈർപ്പവും കാരണം വേനൽക്കാല മാസങ്ങൾ അസുഖകരമാണ്. ഇതിൽ ശരിയല്ലാത്തത്
കേരളത്തിലെ കാലാവസ്ഥയെക്കുറിച്ച് ശരിയല്ലാത്തത്, ആരുടെ വർഗീകരണം അനുസരിച്ച്? കോമ്പൻസിൻ്റെ വർഗീകരണം അനുസരിച്ച്. അപ്പോൾ ഏതാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ എ ആണ്. കാലാനുസൃതമായ മഴയുള്ള ഉഷ്ണമേഖലാ ഈർപ്പമുള്ള ഇലപൊഴിയും മൺസൂണാണ് ശരിയല്ലാത്തത്. അടുത്തത്, നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരി കണ്ടെത്തുക, ശരിയായത് കണ്ടെത്തുക. ബാരാഷിഗ്രി ഹിമാനികൾ ലാഹുൽ സ്പിതി താഴ്വരയിലാണ്. ഏത്? ബാരാഷിഗ്രി. ഇനി, ഹിമാനികളിൽ നിന്നുള്ള ഒഴുക്ക് സോൺ നദിയിലേക്ക് ഉറവിട ജലം പ്രദാനം ചെയ്യുന്നു. ലാഹുൽ സ്പിതി ഹിമാലയത്തിൻ്റെ ഉൾപ്രദേശത്തിലുള്ള പിർ പഞ്ചൽ മേഖലയിലുള്ള വടക്കൻ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്നു. ലാഹുൽ സ്പിതിയും ഹിമാചൽ പ്രദേശിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി ലിപുലേ ചുരം വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിലേതാണ് ശരിയായിട്ടുള്ളത്? ഏതാണ്? ഓപ്ഷൻ എയും സിയുമാണ്. ബാരാഷിഗ്രി ഹിമാനികൾ ലാഹുൽ സ്പിതി താഴ്വരയിലാണ്. ലാഹുൽ സ്പിതി ഹിമാലയത്തിൻ്റെ ഉൾപ്രദേശത്തുള്ള പിർ പഞ്ചൽ മേഖലയിലുള്ള വടക്കൻ താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, NAMമായി ബന്ധപ്പെട്ട് ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത്, തെറ്റായ പ്രസ്താവന? ശരിയല്ലാത്തത്, NAM നാഷണൽ അഗ്രികൾച്ചറൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഏത് പ്രസ്താവനയാണ് ശരിയല്ലാത്തത്? രാജ്യത്തുടനീളം APMC കളുടെ സംയോജനം. അഗ്രികൾച്ചർ പ്രൊഡ്യൂസ് മാർക്കറ്റ് കമ്മിറ്റിയാണിത്, അതിൻ്റെ സംയോജനം. ഇവിടെ ചരക്കുകൾ യാതൊരു മണ്ടി നികുതിയും കൂടാതെ വിൽക്കുന്നു. വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും അസിമെട്രി വിവരങ്ങൾ നൽകുന്നു. ഇത് കാർഷികേതര വസ്തുക്കളുടെ ഒരു സാധാരണ ഓൺലൈൻ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. അപ്പം ഇതൊക്കെ ഇതാണ് ഓപ്ഷൻ സി ആണ് ശരിയല്ലാത്തതെന്ന് പറയുന്നത്. ഓപ്ഷൻ സി ശരിയല്ലാത്തത്. ഇതൊക്കെ നമ്മൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ക്ലാസ്സിൽ നമുക്ക് കുറേ എന്തൊക്കെയാണ് SCERT NCERT റാങ്ക് ഫയൽ PSC ബുള്ളറ്റിൻ അങ്ങനെ മാത്രമല്ല, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് SSC ക്ക് പഠിക്കുന്ന ഒരു മോഡലിൽ വേണം നമ്മൾ പഠിക്കാനായിട്ട്. അപ്പോൾ കുറേയധികം എന്താ പറയുക, കുറേയധികം നമ്മൾ ഇതൊക്കെ നോക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ റാങ്ക് ഫയലല്ല, അതിനുപരി SCERT NCERT മാത്രമല്ല, അതിനുപരി ഓരോ സൈറ്റിലും, ഇപ്പോൾ ഗവൺമെൻറ് സൈറ്റിലാണെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളിപ്പോൾ കേരള ഭരണമൊക്കെ പഠിക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എത്രയൊക്കെ പേര് ഇതിന് പങ്കെടുക്കുന്നുണ്ട് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് എന്ന് നോക്കിയിട്ടായിരിക്കും നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരിയല്ലാത്തത്? ശരിയല്ലാത്തത് ഏതൊക്കെയാണ്? സംസ്ഥാനങ്ങളെ അവരുടെ സ്വന്തം കാർഷിക പ്രവർത്തനങ്ങൾ തിരഞ്ഞെടുക്കാൻ അനുവദിക്കുന്നു. 100% കേന്ദ്ര സഹായത്തോടെയുള്ള പദ്ധതിയാണിത്. ഇത് കാർഷിക സംരംഭകത്വവും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നു. 2017 ഇത് RKVY റഫ്താർ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. പിന്നെ ശരിയല്ലാത്തത് ഏതാണ്? രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുമായിട്ട് കറക്റ്റ് അല്ലാത്തത് ഏതാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. ഏതാണ് കറക്റ്റ് അല്ലാത്തത്? 100% കേന്ദ്ര സഹായത്തോടെയുള്ള പദ്ധതിയാണ് എന്നുള്ളത് ആണ് ശരിയല്ലാത്തത്. ഓക്കെ, അപ്പം നമുക്ക് തൽക്കാലം ഇത്രയും നിർത്താം. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഡിഗ്രി മെയിൻസിൻ്റേതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ടൊക്കെ നോക്കുന്നവർക്ക് ഒരു മുൻകരുതൽ എന്ന രീതിയിലാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. അതുകൊണ്ടാണ് ഫുള്ളായിട്ടും ചെയ്യാതെ ഇത്രയും ചെയ്തത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ക്വസ്റ്റ്യനും ഡീറ്റെയിൽ ആയിട്ട് ഇനി നമുക്ക് പഠിക്കാനുള്ളതാണ് ഇതിൽ നിന്നും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ നമ്മുടെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ GK ആയിരിക്കില്ല നോക്കുന്നത്, അതാദ്യം പറയുന്നു. GK ആയിരിക്കില്ല ആദ്യം നോക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഓരോ സമയാസമയം നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിലൂടെ വീണ്ടും കാണാം. ഇറ്റ്സ് മീ ആതിര സൈനിങ് ഓഫ്.